ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 13-ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇതാണ് നമ്മളെ അധ്യായം 13. നമ്മളിപ്പോ ഭക്തിയോഗം കഴിഞ്ഞു, ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. ഈ അധ്യായത്തില് 35 ശ്ലോകമാണുള്ളത്. അതിന് 6 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. 1-ാമത്തെ ശ്ലോകത്തില് അർജുനന്റെ ചോദ്യങ്ങളാണ്. 2 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ 3, 4 ചോദ്യത്തിനുള്ള ഉത്തരം ഭഗവാൻ കൊടുക്കാണ്. പിന്നെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് 5-ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തിന് 6-ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നു. 20 മുതൽ 26 വരെയുള്ള ശ്ലോകത്തില് 1ഉം 2ഉം ചോദ്യത്തിനുള്ള ഉത്തരവും. 27, 35 വരെയുള്ള ശ്ലോകത്തില് അറിവിന്റെ ദർശനം, ഭഗവാനെ കുറിച്ച് അർജുന ജ്ഞാനചക്ഷുഷ അറിവിന്റെ ദർശനം, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 1-ാമത്തെ ഭാഗം അർജുനന്റെ ചോദ്യങ്ങള്. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച. ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദഃ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ അർജുനൻ പറയാണ്, എന്താണ് ഭഗവാനോട് പറയുന്നത്? പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്തോ, ഇതിനെക്കുറിച്ചെല്ലാം എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്നും ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഈ 3, 4 ചോദ്യത്തിനുള്ള, അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ്. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്ത് ജ്ഞാനം മദം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അപ്പോ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്നതാണ് ആര്? ഞാനും. അപ്പൊ അതുകൊണ്ട് ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്, നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെയാണ് എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നു. ഭഗവാൻ പറയാണ്, ഒരു പൗരന് തൻ്റെതായ ഭൂമിയെ കുറിച്ച് മാത്രം അറിയാം. പക്ഷെ ഒരു രാജാവിനോ സ്വന്തം അരമനയെ കുറിച്ച് മാത്രമല്ല, എല്ലാ പൗരന്മാരുടെ വസ്തുവകകളെ കുറിച്ചും ആർക്കറിയാം? രാജാവിനറിയാം. അതേപോലെ തന്നെയാണ് എന്ത്? നമ്മുടെ ശരീരത്തെ കുറിച്ചും. സർവ്വ ശരീരങ്ങളുടെ ഉടമസ്ഥനാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ എന്തറിയാം? എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും ഭഗവാൻ അറിയാം. ആ ശരീരത്തിന്റെ പ്രഥമ ഉടമസ്ഥാവകാശം ആരിലാണ്? ഭഗവാനിലാണ്. സർവാധികാരി ഭഗവാനാണ്. 2ാമത്തെ അവകാശമാണ് ആർക്ക് വരുന്നത്?
ജീവാത്മാവിന് വരുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ രാജാവിന്റെ പറയുന്നത്. അങ്ങനെ തന്നെ രാജാവാണ് എന്ത്, മൗലികമായിട്ട് എല്ലാത്തിന്റെ രാജ്യാവകാശം രാജാവിനാണ്, പ്രജകൾക്ക് രണ്ടാമത്തെ ഉടമസ്ഥാവകാശം വരുള്ളൂ. അതുപോലെ തന്നെ ഭഗവാനാണ് സർവ്വ ശരീരങ്ങൾക്കും അധികാരി. ആരാണ്? ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിനും അധികാരി. ഇങ്ങനെ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറയാണ്. രണ്ട് ക്ഷേത്രജ്ഞന്മാരാണ് രണ്ടുപേരും. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞാല് ജീവസത്തകള്, അതാണ് ജീവാത്മാവ്. പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ് പരമാത്മാവ്. ജീവാത്മാവ് അണുആത്മാവ്, ചെറിയ ആത്മാവാണ്. ജീവാത്മാവിന്റെ വലുപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണ് ജീവാത്മാവിന്റെ വലുപ്പം. പരമാത്മാവ് വിഭുആത്മാവാണ്, സർവ്വവ്യാപിയാണ്. ആര്? അനന്തമായിട്ടുള്ളതാണ് പരമാത്മാവ്. ജീവാത്മാവിന് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ആ ശരീരത്തിന്റെ രണ്ടാമത്തെ അവകാശി ആണ് ആര്? ജീവാത്മാവ്. ഭഗവാനാണ് എല്ലാ ശരീരങ്ങളുടെയും സർവാധികാരി, എല്ലാത്തിൻ്റെയും പരമാധികാരി ഭഗവാനാണ്. പിന്നെ രണ്ടാമത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കുള്ളൂ? ജീവാത്മാക്കൾക്ക് സാധിക്കുള്ളൂ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നിയന്താവ് ആരാണ്? ഭഗവാനാണ്, ഋഷികേശനാണ് ഭഗവാൻ. ജീവാത്മാക്കൾക്ക് എന്ത് പറ്റും? പിഴ പറ്റുന്നവരാണ്, തെറ്റ് പറ്റുന്നവരാണ്. ഒരിക്കലും പിഴ പറ്റാത്തതാണ് ആര്? പരമാത്മാവ്. സ്നേഹമുള്ളൊരു സേവകനാണ് ജീവാത്മാവ്. യജമാനനാണ് ആര്? പരമാത്മാവ്. ജീവാത്മാക്കൾ അസംഖ്യമുണ്ട്. പരമാത്മാവ്, എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന പരമാത്മാവ് ഒരേ ഒരു പരമാത്മാവാണുള്ളത്. യക്ഷേത്രം യച്ചയാദൃച്ഛ യദ്വികാരി യദശ്ചയത് സച്ചായോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കുക. അപ്പൊ ഇനി ഭഗവാൻ പറയാണ് അർജുനനോട് ഈ കർമ്മക്ഷേത്രത്തെക്കുറിച്ച്, അതായത് ഈ ശരീരത്തെക്കുറിച്ചും അതിന്റെ ഘടനയെക്കുറിച്ചും അതിന് നേരിടുന്ന മാറ്റങ്ങളെക്കുറിച്ചും അതിന്റെ ഉത്ഭവകാലത്തെക്കുറിച്ചും ഇതിനെക്കുറിച്ചെല്ലാം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിനെ കുറിച്ച്, ആ ജ്ഞാതാവിന്റെ സ്വാധീനതയെക്കുറിച്ച്, ഇതൊക്കെ ഇനി അർജുനന് ഭഗവാൻ പറഞ്ഞു കേൾക്കാനാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയില് ഭഗവാന്റെ വിവരണങ്ങൾ നേരിട്ട് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനിൽ നിന്ന് നേരിട്ട് പഠിക്കുമ്പോൾ ഈ അറിവെല്ലാം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, എല്ലാ ശരീരങ്ങളിലും വാഴുന്ന പരമാത്മാവായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനും വ്യക്തിഗത ജീവാത്മാവും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല എന്നുള്ളത്. പ്രബലമായതിനെയും ദുർബലമായതിനെയും തുല്യമെന്ന് കരുതുന്നത് പോലെയാണ്. ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്. പക്ഷെ ഒരിക്കലും എന്തല്ല, രണ്ടും ഒന്നല്ല. അത് ഒന്ന് പ്രബലമായതും ഒന്ന് ദുർബലമായതാണ്. അതിനെ തുല്യമെന്ന് കരുതുന്നത് പോലെയാണത്. പ്രബലമായതും ദുർബലമായതും ദുർബലമായതും തുല്യമാണെന്ന് കരുതുന്ന പോലെയാണ്. രണ്ടും രണ്ടാണെന്ന് ഇവിടെ പറയാണ്. ഋഷി ഭീർബഹുധാ ഗീതം ഛന്ദോ ഭീർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്ര പദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനൻ പറഞ്ഞെന്താണ്? ക്ഷേത്രത്തെക്കുറിച്ചും ഇതെല്ലാം പറഞ്ഞു തരാന്നാ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ഇതിന്റെയൊക്കെ പ്രവർത്തന മേഖലയെക്കുറിച്ചും അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഈ വൈദിക കൃതികളിൽ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. അപ്പൊ ശാസ്ത്രങ്ങളിലെല്ലാം ഇതൊക്കെ നൽകിയിട്ടുണ്ട്. വിശേഷിച്ചും വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇവിടെ പറയുന്നത് അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം. അതായത് 5 കോശങ്ങൾ നമ്മളെ ആത്മാവിനെ വലയം ചെയ്തിരിക്കുന്ന നമ്മളെ 5 കോശങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തത് അന്നമയം, 2 പ്രാണമയം, പിന്നെ ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഈ 5 എണ്ണം പറയുന്നത്. അപ്പൊ ഇതില് ഫസ്റ്റ് നമ്മൾ അന്നമയം എന്ന് പറഞ്ഞാല് നമ്മളെ അന്നം കൊണ്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ ശരീരം, ഭൗതികമായ ശരീരത്തിന് നമുക്ക് എന്ത് പറയാം? അന്നമയം എന്ന് പറയാനായിട്ട് സാധിക്കും.
പഞ്ചകോശങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പഞ്ചകോശങ്ങൾ എന്ന് പറഞ്ഞത് ഈ 5 അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം, അതാണ് പഞ്ചകോശങ്ങൾ. അപ്പൊ ഈ നമ്മുടെ ഈ ഭൗതിക ശരീരം നമുക്ക് എന്ത് പറയാം? അന്നമയമാണെന്ന് പറയാം. അതായത് അന്നം കൊണ്ട്, ഭക്ഷണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് എന്ത് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അത് നമ്മളെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഊർജത്തിൽ നിന്ന് ഊർജം കൊണ്ട് നിലനിൽക്കുന്നതും നമ്മൾ ഈ മണ്ണിൽ ലയിച്ചു ചേരുന്നതുമായിട്ടുള്ള അതാണ് ഇത് നമ്മൾ ഈ അന്നമയ കോശം, അതായത് നമ്മുടെ ഈ ശരീരം. അടുത്തത് രണ്ടാമത്തതാണ് എന്ത്? പ്രാണമയം. പ്രാണമയം എന്ന് വെച്ചാൽ പ്രാണൻ, ശ്വാസം നിറഞ്ഞിട്ടുള്ളത്. അതായത് ഇവിടെ ഭൗതിക ശരീരത്തിന് തൊട്ടടുത്തുള്ള സൂക്ഷ്മതലമാണ് ഇത് രണ്ടാമത്തെ നമ്മൾ ഈ പറഞ്ഞ പ്രാണമയം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രാണമയത്തിന്റെ പറയുന്നത് എന്താണ്? പ്രാണമയം എന്ന് പറഞ്ഞാല് നമ്മളെ ജീവൻ ഊർജതലം, പ്രാണമയ കോശം. ഒരു മിനിറ്റ്. രണ്ടാമത്തത് ഈ പ്രാണമയ കോശം എന്ന് പറഞ്ഞാല് ഈ ജീവിതത്തില് നമ്മളെ ശരീരത്തിന്റെ ഉള്ളില് ശരീരത്തിലുടനീളം സഞ്ചരിക്കുന്ന ആ വായു, പ്രാണവായുവിനും പിന്നെ അതുപോലെ തന്നെ 5 തരം പ്രാണൻ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. 5 തരം പ്രാണൻ ഉണ്ടല്ലോ. പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ. ഈ 5ഉം കൂടി ചേർന്നതാണ് എന്ത്? രണ്ടാമത്തെ പ്രാണമയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഈ പ്രാണമയം എന്ന് പറയുന്നത് ഇത് ഭൗതിക ശരീരത്തിനും മനസ്സിനും ഇടയിൽ ഒരു പാലായിട്ടിരിക്കുന്നതാണ് എന്ത്? ഈ പ്രാണമയ കോശം. അപ്പൊ ഒന്നാമത്തത് അന്നമയ കോശം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് രൂപപ്പെടുന്നത്. രണ്ടാമത്തത് പ്രാണമയം എന്ന് വെച്ചാല് നമ്മളെ ശരീരത്തിലുള്ള ജീവവായു 5 തരം പ്രാണൻ കൊണ്ട് ചേർന്നതാണ് എന്ത്? പ്രാണമയ കോശം. മൂന്നാമത്തത് ആണെന്ത്? മൂന്നാമത്തത് ജ്ഞാനമയം. മൂന്നാമത്തതാണ് മൂന്നാമത്തതാണ് എന്ത്? ജ്ഞാനമയം. ജ്ഞാനമയം എന്ന് പറഞ്ഞാല്, ജ്ഞാനമയം എന്ന് വെച്ചാല് മനോമയം എന്നും കൂടി പറയാം. ജ്ഞാനമയത്തിന് നമുക്ക് എന്നുകൂടി പറയാം മനോമയം എന്നും കൂടി പറയാം. അതിന്റെ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി നമുക്ക് പുറത്തേക്ക് വരുന്ന വിവരങ്ങളും ചിന്തകളും സംശയങ്ങളും വികാരങ്ങളും എല്ലാം ചേർന്നതാണ് എന്ത്? ഈ മനോമയ കോശം അല്ലെങ്കിൽ ജ്ഞാനമയ കോശം. അതായത് വികാരങ്ങളും ചിന്തകളും എല്ലാതും സംശയങ്ങളും എല്ലാം വരുന്നതാണ് എന്ത്? ഈ മനോമയ കോശം അല്ലെങ്കിൽ ജ്ഞാനമയ കോശം എന്ന് പറയുന്നത്. ഇത് എപ്പോഴും എങ്ങനെയായിരിക്കും? ചലനാത്മകമായിരിക്കും, അസ്ഥിരമായിരിക്കും. അത് ഞാൻ, എൻ്റേത് എന്ന ചിന്തകളൊക്കെ വരുന്നതിലാണ് മനോമയത്തിൽ, ജ്ഞാനമയത്തിലാണ് പറയുന്നത്. ഇനി അടുത്തത് വിജ്ഞാനമയം. വിജ്ഞാനമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്ഞാനമയം അപ്പൊ എന്താണ്? മനസ്സായിട്ട് ബന്ധപ്പെട്ട് മനസ്സിന്റെ തലമാണ്, മനോമയ തലമാണ്. ഇനി അടുത്തത് വിജ്ഞാനമയം എന്ന് പറയുമ്പോൾ ബുദ്ധിയുടെ തലമാണ് വരുന്നത്. വിജ്ഞാനമയം അതായത് നമ്മുടെ വികാരങ്ങൾക്കപ്പുറത്ത് നമ്മൾ ആ കാര്യം ചെയ്യാനോ വേണോ, തെറ്റാണോ ശരിയാണോ എന്ന് വിവേചിച്ചറിയാനുള്ള ബുദ്ധിശക്തിയുടെ തലമാണ് എന്ത്? വിജ്ഞാനമയം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സ് ചിന്തിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ്? ബുദ്ധിയാണ്. അതാണ് വിജ്ഞാനമയം. ആ തലമാണ് വിജ്ഞാനമയം എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്ത് അപ്പൊ തീരുമാനം എടുത്ത് ഇപ്പൊ നമ്മൾ ശാസ്ത്രങ്ങൾ പഠിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സിൽ ചിന്തിച്ച് അത് ശരി തെറ്റെന്ന് വിചാരിച്ച് ആ തീരുമാനം എടുക്കുന്നത് ആരാണ്? വിജ്ഞാനമയത്തിലാണ്. വിജ്ഞാനമയ കോശാണ് ആ തീരുമാനങ്ങൾ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് തലമാണ് എന്ത്? ആനന്ദമയം. ആത്മാവിനോട് ചേർന്ന് തൊട്ടടുത്ത് ഉള്ള ഏറ്റവും അടുത്തുള്ള തലമാണിത് ആനന്ദമയം എന്ന് പറയുന്നത്. ജീവാത്മാവിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന തലം ഇതാണ്. ഇവിടെ ഇതിന്റെ ആത്മാവിനോട് ചേർന്ന് നിൽക്കണം. ഇവിടെ എന്തില്ല? സുഖങ്ങൾ ഉണ്ടാവില്ല, ആകുലതകൾ ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴും ഉണ്ടാവുക സമാധാനവും ആനന്ദവും അനുഭവിക്കാൻ സാധിക്കുന്ന തലമാണ് എന്ത്? ആനന്ദമയം എന്ന് പറയുന്നത്. ഇത് അപ്പൊ അത് ജീവാത്മാവിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ഈ ആനന്ദമയം എന്ന് പറഞ്ഞ തലം. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 ലെയറുകളാന്ന് പറയാം. നമ്മളൊരു ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി സവോള തോലെടുക്കുമ്പോൾ ഓരോ തോലെടുത്ത് മാറ്റുന്ന പോലെ ആദ്യം അന്നമയ കോശം, പിന്നെ പ്രാണമയ കോശം, പിന്നെ ജ്ഞാനമയ കോശം, പിന്നെ വിജ്ഞാനമയ കോശം, പിന്നെ ആനന്ദമയ കോശം, പിന്നെ നമുക്കാണ് ജീവാത്മാവ്. അപ്പൊ ഈ ഇത്രയും പഞ്ചകോശങ്ങൾ എന്ന് പറയും. ഈ കോശങ്ങൾ ആണ് നമ്മൾ ഈ പറഞ്ഞത് പഞ്ചകോശങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആത്മാവിനെ പൊതിഞ്ഞിരിക്കുന്ന 5 അറകളാണ് നമുക്ക് പറയാം. ഇതിന് 5 അറകളായിട്ട് പറയാം. അപ്പൊ അത് ഫസ്റ്റ് അന്നമയം, നമ്മുടെ ഈ ശരീരം. അത് കഴിഞ്ഞിട്ട് പ്രാണമയം,
നമ്മളെ പ്രാണവായു ഉൾക്കൊള്ളുന്നത്. മൂന്നാമത്തത് മനോമയ തലം, മനസ്സ് ഉൾക്കൊള്ളുന്നത്. നാലാമത്തത് ബുദ്ധി ഉൾക്കൊള്ളുന്ന വിജ്ഞാനമയം. അഞ്ചാമത്തത് ആനന്ദമയം. ഈ ഇതിന്റെ അപ്പുറത്താണ് എന്തിരിക്കുന്നത്? ആത്മാവിരിക്കുന്നത്. അതാണ് ഇതിനെ പഞ്ചകോശങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഏതിലാ പറയുന്നത്? തൈത്തിരീയോപനിഷത്തിലോ? തൈത്തിരീയോപനിഷത്തില് പറയുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ക്ഷേത്രം എന്താണെന്ന് ഭഗവാൻ പറയാണ്. ഭൂത്യാനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. മഹാഭൂതങ്ങൾ, അതായത് 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞത്? 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ, ശബ്ദം, കാല്, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ, ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം, രസം. പിന്നെന്താണ്? മനസ്സ്. പിന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി അർജുനന്റെ 5ാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകാണ്. ജ്ഞാനം എന്താണ് എന്ന് ഭഗവാൻ ഉത്തരം കൊടുക്കാണ്. അമാനിത്തമതം ഭീത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവി നിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തീരനഭിഷ്വങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്വത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യത. എന്തൊക്കെയാണ് പറയുന്നത്? ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ്. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും അതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്നും ഭഗവാൻ ഇവിടെ പ്രഖ്യാപിക്കാണ്. എന്തൊക്കെയാണ്? വിനയം, അമാനിത്വം. അമാനിത്വം എന്ന് വെച്ചാൽ എന്താണ്? മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹം ഇല്ലാതിരിക്കുക. അതാണ് അമാനിത്വം എന്ന് പറയുന്നത്. വിനയം, അതായത് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്നുള്ള ആ ദുർമോഹം ഇല്ലാതിരിക്കുക. ഗർവില്ലായ്മ, അദംഭിത്വം. അത് ഗർവില്ലായ്മ എന്ന് വെച്ചാല് ഈ ശരീരമല്ല ഞാനെന്ന് ബോധ്യപ്പെട്ട് പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് പിന്നെന്തില്ല? മാനാപമാനങ്ങളൊന്നും പ്രശ്നമാകുന്നില്ല. ഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതണം. ക്ഷമ, മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കുക. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്, അതാണ് ലാളിത്യം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ത്? ഒരു ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത്. ശുചിത്വം, ബാഹ്യമായിട്ടും പിന്നെന്തുണ്ട്? ആഭ്യന്തരമായിട്ടും. ബാഹ്യമായിട്ടും ശുചിത്വം, കുളി, ആഭ്യന്തരമായിട്ടുള്ളത് നാമജപം. സ്ഥിരത, സ്ഥൈര്യം, അതായത് ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തെയാണ് സ്ഥിരത അല്ലെങ്കിൽ സ്ഥൈര്യം എന്ന് പറയുന്നത്. ആത്മസംയമനം, ആധ്യാത്മിക ഒരു പുരോഗതിക്ക് ദോഷകരമായതൊന്നും അംഗീകരിക്കാതിരിക്കുക. ദോഷകരമായ കാര്യങ്ങള് അംഗീകരിക്കാതിരിക്കുക, അതാണ് ആത്മസംയമനം എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ആവശ്യമില്ലാത്ത വാശിക്ക് നമ്മൾ വഴങ്ങിപ്പോകാതിരിക്കുക. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനൊതുങ്ങുന്ന വിധത്തില് നമ്മളെ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കുക.
മിഥ്യാഹങ്കാരമില്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണെന്നുള്ളത് നിരസിക്കുക, ഞാൻ ഭഗവാന്റെ സേവകനാണെന്നുള്ളത് അംഗീകരിക്കുക. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം. അതായത് ശരീരായ ഉറവിടത്തിൽ നിന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക. പതിവായിട്ട് കേൾക്കുമ്പോൾ ഭൗതിക ജീവിതത്തോട് നമുക്ക് എന്ത് വന്നു തുടങ്ങും? വിരക്തി വന്നു തുടങ്ങുക. അതാണ് പറയുന്നത് വൈരാഗ്യം. കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുക. അതാണ് എന്ത് വൈരാഗ്യം എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കുക. അല്ലെങ്കിലോ അത് അനുകൂലമല്ലെങ്കിൽ അത് ത്യജിക്കണം എന്നാണ് ഇവിടെ ജ്ഞാനത്തിൽ ഭഗവാൻ പറയുന്നത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യുക. അപ്പോൾ നമ്മൾ സുഖദുഃഖങ്ങളിൽ എന്ത് വേണം? അക്ഷോഭ്യത ഉണ്ടാവും. അതായത് ഭൗതികമായ നേട്ടത്തിലും നഷ്ടങ്ങളിലും നമുക്ക് എന്തില്ല? നമ്മൾ ആഹ്ലാദിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അതായത് ഭക്തിയിൽ ഏർപ്പെടാം. നനന്യ ഭക്തി, സ്വമേധയ നമ്മൾ ചെയ്യുന്ന ഭക്തി. ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ഭൗതികവാദികളുമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. അതായത് ഏകാന്തമായ സ്ഥലത്ത് എന്ന് വെച്ചാൽ ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടത്തിൽ ജീവിക്കുന്നു, അഭക്തന്മാരുമായിട്ടുള്ള സംഘം ഒഴിവാക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, അതും ഇതേപോലെ തന്നെ അഭക്തന്മാരുമായിട്ട് വേറിട്ട് നിൽക്കുന്നത്, മാറി നിൽക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ അറിയുക. വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങളൊക്കെ വെറുതെ സമയം പാഴാക്കലാണെന്ന് മനസ്സിലാക്കി അതിനൊഴിവാക്കുന്നത്. തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കുക. ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളെല്ലാം നിരസിക്കുക. ഇതാണ് ജ്ഞാനം. ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറയുന്നു ജ്ഞാനമാണ്. ഇതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നത്. ഇനി ആറാമത്തെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകുന്നുണ്ട്. അറിയേണ്ടത് എന്തിനെ കുറിച്ചാണെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ജ്ഞേയം യത്തത് പ്രവിക്ഷ്യാമി യജ്ഞാത്വമൃതം അശ്നുതേ അനാദിമത്പരം ബ്രഹ്മ നാസതുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇനി ഏതൊന്നിന്റെ അറിവാണോ ആ സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നത്, ആ ന്യായമായ അതിനെക്കുറിച്ച് ഞാൻ ഇനി പറഞ്ഞു തരാം. അത് അനാദിയും ഭഗവാനെ ആശ്രയിച്ചുമുള്ളതുമായിട്ടുള്ളതാണ്. ആ ബ്രഹ്മം ആ ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അതിനെക്കുറിച്ചാണ് ഇനി ഭഗവാൻ, ആ സനാതനമായതിനെ, ആ ന്യായത്തെക്കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. എന്താണ് പറയുന്നത്? സർവദാ പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവദാ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ആ പരമാത്മാവിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ എല്ലാ സ്ഥലത്തിലേക്കും തൻ്റെ കൈയും കാലും തലകളും മുഖങ്ങളും ചെവികളും നേത്രങ്ങളും എല്ലാം എല്ലായിടത്തേക്കും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യാണ്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. അപ്പൊ സൂര്യന്റെ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയാണ് ഇവിടെ ആരെ പറയുന്നത്? പരമാത്മാവിനെ പറയുന്നത്. സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. സർവേന്ദ്രിയാഗുണാഭാസം സർവേന്ദ്രിയാവിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെ നിലനിർത്തിപ്പോരുന്നതും ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ അനാസക്തനാണ്. ഭഗവാൻ ആരോടും ആസക്തിയില്ല. മാത്രമല്ല ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ഭഗവാൻ. അപ്പൊ എല്ലാം ചെയ്യുന്നത് ഭഗവാനാണെങ്കിലും ഒന്നിനോടും ഭഗവാൻ എന്തില്ല? ആസക്തി ഇല്ല എന്നുള്ളതാണ് നമുക്കിവിടെ പറഞ്ഞു തരുന്നത്. പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ അഭൗതികങ്ങളായകയാൽ അവയെ നിർഗുണങ്ങൾ എന്ന് പറയുന്നു. ഗുണങ്ങൾ എന്നാൽ ഭൗതിക ഗുണങ്ങൾ എന്നാണ് അർത്ഥം. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ ആവരണങ്ങളില്ല. അത് നമ്മുടേത് പോലെയല്ല. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ഒരിക്കലും എങ്ങനെയല്ല? നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോലെയല്ല. ഭഗവാന്റെ എല്ലാം അഭൗതികമായിട്ടുള്ളതാണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഒരു ഇന്ദ്രിയത്തിന് വേറൊരു ഇന്ദ്രിയത്തിന്റെ ജോലി ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാതും പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. ഭൗതിക ഗുണങ്ങളെ ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ അഭൗതികമാണ്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങള്, അതുകൊണ്ട് അതിനെ നിർഗുണങ്ങൾ എന്നാണ് നമ്മൾ പറയുന്നത്. ഭഗവാന് അഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്, അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ. ബഹിരന്തശ്ച ഭൂതാനാം ആചരം പചരമേവ ച സൂക്ഷ്മത്വാത് തദവിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളായ അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്ന ആ പരമതത്വം, ആ പരമമായ സത്യം സർവചരാചരങ്ങളുടെയും അകത്തും പുറത്തും കുടികൊള്ളുന്നതാണ്. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ആ പരമസത്യത്തെ കാണാനും അറിയാനും സാധിക്കില്ല. അതിദൂരസ്ഥനെങ്കിലും എല്ലാവർക്കും സമീപസ്ഥനുമാണ് ആര്? ഈ ഭഗവാൻ. ഭഗവാൻ എന്ന് പറഞ്ഞാല് വിദൂരത്തിലാണ്, അത് ദൂരത്തിലാണ്, പക്ഷെ എല്ലാവരുടെ സമീപത്തുമാണ്. പക്ഷെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാൻ അറിയാനോ സാധിക്കില്ല. കൃഷ്ണാവബോധ പരിശീലനത്തിൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം ഭഗവാൻ നിരന്തരം ദർശനം സാധ്യമാകും. അപ്പൊ ഭഗവത് ദർശനം സാധ്യമാകണമെങ്കിൽ എന്ത് വേണം? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിനെയും പവിത്രീകരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ ദർശനം സാധ്യമാകുന്നുള്ളൂ. അവിഭക്തം ച ഭൂതേഷു വിക്തമൈവാച. ഒരു മിനിറ്റ്. അവിഭക്തം ച ഭൂതേഷു വിഭക്താമിവ ച സ്ഥിതം ഭൂതഭർത്ത ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. വിഭക്ത എന്നിട്ട് അവിടെ ഒരു വേർഡ് വിട്ടുപോയിട്ടുണ്ട്, ഒരു വാക്ക്, ഒരു ലെറ്റർ വിട്ടുപോയിട്ടുണ്ട്. വിഭക്ത എന്നവിടെ ഒരു ജീവി, ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും എല്ലാം ആര് തന്നെയാണ് ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും ഭഗവാൻ അവിഭാജ്യനാണ്. പരമാത്മാവ്, എല്ലാവരിലുള്ളിലിരിക്കുന്ന ആ പരമാത്മാവ് ഒന്ന് തന്നെയാണ്. ഭഗവാൻ ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ്. ഭൂതജാലത്തെ നിലനിർത്തുന്നതും സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളെയും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഈ ഭഗവാൻ, എല്ലാവരിലും ഭഗവാൻ ഉണ്ട്. ആ ഭഗവാൻ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. ആ പരമാത്മാവ് എല്ലാവരിലും കാണുന്നത് ഒരേ ഒരു പരമാത്മാവിനെ തന്നെയാണ്. ഉച്ചസ്ഥനാകുമ്പോൾ സൂര്യൻ നമ്മുടെ തലയ്ക്ക് മുകളിലാണെന്ന് പറയാറുണ്ട്. എന്നാൽ 5000 നാഴിക ദൂരം നമ്മൾ ദിക്കിലേക്ക്, ഏത് ദിക്കിലേക്ക് സഞ്ചരിച്ചാലും സൂര്യൻ എവിടെയെന്ന ചോദ്യത്തിന് നമുക്ക് എന്ത് തന്നെ അറിയാം? നമ്മുടെ ശിരസിന് മുകളിൽ തന്നെയായിരിക്കും എല്ലാവരുടെ ഉത്തരം. സമഗ്രതയോടെ ഇരിക്കത്തക്ക ശകലിതനായി തോന്നുന്നെങ്കിലും വൈദിക സാഹിത്യം ഉദാഹരണമായി എടുത്തു കാട്ടുന്നുണ്ട്. സൂര്യൻ ഓരോ സ്ഥലത്തും അനേകം പേർക്ക് പ്രത്യക്ഷീഭവിക്കുന്നത് പോലെ ഒരു വിഷ്ണുവും തൻ്റെ വൈഭവത്താൽ പലയിടത്തും അസംഖ്യം പേർക്ക് പ്രത്യക്ഷനാകുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഭഗവാനും. ഒരേ വിഷ്ണു, ഒരേ ഭഗവാൻ പല സ്ഥലത്ത് പലവർക്കും പലതരത്തിലും പ്രത്യക്ഷനാകുമെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ വൈഭവങ്ങളാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ നമുക്ക് സൂര്യനെ കാണുന്ന പോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ സൂര്യനുണ്ട്. നമ്മൾ എത്ര ദൂരെ പോയി നോക്കിയാലും അവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ഇവിടെ എന്ത്? ഭഗവാനും. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും ഭഗവാനാണ്, അറിവും ഭഗവാനാണ്. അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? ആ പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. എല്ലാവരിലും നിലകൊള്ളുന്നത് ആ ഭഗവാൻ തന്നെയാണ്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ്സും. പരമപുരുഷനായ ഭഗവാൻ, ആ പരമാത്മാവ് പ്രഭുവാത്മാവാണ്, സർവ്വജീവികളുടെയും യജമാനനാണ്. തന്മൂലം അവയുടെ എല്ലാം ആത്യന്തിക ആശ്രയം ആര് തന്നെയാണ്? ഈ പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ പരമാത്മാവും ജീവാത്മാവും എക്കാലത്തും വ്യത്യസ്തങ്ങളാണെന്ന സത്യം അനിഷേധമായി തീരുന്നു. അപ്പൊ പരമാത്മാവും ജീവാത്മാവും വ്യത്യസ്തരാണ്. പരമാത്മാവിന്റെ അംശമാണ് ആര്? ജീവാത്മാവ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എല്ലാ ജീവാത്മാക്കളുടെയും ആത്യന്തിക ആശ്രയമാണ് ആര്? പരമാത്മാവ്. പരമാത്മാവ് പ്രഭുവാണ്. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസദഃ മത്ഭക്ത ഏതദിജ്ഞായ മത്ഭാവായോപപത്യത്തെ. കർമ്മക്ഷേത്രം, അതായത് ശരീരം,
പിന്നെ ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു പറഞ്ഞു. എൻ്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇപ്പൊ ശരീരത്തെക്കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു, ന്യായം അറിയേണ്ടതിനെ കുറിച്ചും പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ആർക്കേ അറിയുള്ളൂ? എൻ്റെ ഭക്തന്മാർക്ക് മാത്രമേ ഇതിനെ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന്റെ ഭക്തന്മാർക്കാണ് ഇത് മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയുന്നത്. ശരീരം, ജ്ഞാനം, ജ്ഞേയം ഇവയെ പറ്റി ഭഗവാൻ ചുരുക്കി പ്രതിപാദിച്ചുവല്ലോ. ഈ 3 വിഷയങ്ങളുടെ സങ്കലനമാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. അറിയുന്നവൻ, അറിയേണ്ടത്, അറിവിന്റെ പ്രക്രിയ. ഇത് 3ഉം ചേരുമ്പോൾ വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകും. പരിപൂർണമായ ജ്ഞാനം ഗ്രഹ്യമാകുന്നത് വിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ്. ഭഗവാനെ കുറിച്ചുള്ള ആ പരിപൂർണ ജ്ഞാനം ഗ്രാഹ്യമാകുന്നത് ആർക്കാണ്? വിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണെന്നും ഭഗവാൻ ഇവിടെ പറയുന്നു. ഇനി അർജുനന്റെ 1-2 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഭഗവാൻ ഇവിടെ കൊടുക്കുന്നത്. പ്രകൃതിയും പുരുഷം ചൈവ വിദ്യാനീതി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ പ്രകൃതിയും ജീവാത്മാക്കളും എങ്ങനെയാണ്? അനാദികളാണ്, പണ്ടേ ഉള്ളതാണ്. ഇതൊക്കെ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. എന്ത്? അവയുടെ വിഭിന്നമായിട്ടുള്ള രൂപങ്ങളും ഈ ത്രിഗുണങ്ങളും എല്ലാം ഈ പ്രകൃതിയിലാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഈ പ്രകൃതിയും ജീവാത്മാക്കളും പണ്ടേ തന്നെ ഉള്ളതാണ്, അനാദികളായിട്ടുള്ളതാണ്. അതിൽ കുടികൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. അപ്പോൾ ആ പ്രകൃതിയിൽ കുടികൊണ്ടുകൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന ആ വ്യക്തിഗത ജീവാത്മാവ് അല്ലെങ്കിൽ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ് ആര്? ഈ വ്യക്തിഗത ജീവാത്മാവ്. മറ്റൊരു ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീഭാവങ്ങളാണിത്. ഒന്ന്, ഭഗവാന്റെ 2 ശക്തികളാണ്. ഒരു പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീഭാവങ്ങൾ. ഒന്നാമത്തേത് എന്താണ്? ജീവാത്മാവ്. അത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് അല്ലെ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തികളാണ് ആര്? ജീവാത്മാക്കള്. പിന്നെ ഭഗവാന്റെ രൂപവിസ്തരണമാണ് ആര്? പരമാത്മാവ്. അതായത് ഭഗവാന്റെ ക്ഷീരോദകശായ വിഷ്ണു അല്ലെ. ഭഗവാന്റെ പുരുഷാവതാരത്തില് വരുന്നതാണ് ആര്? ക്ഷീരോദകശായ വിഷ്ണു. അപ്പോൾ വിസ്തരണത്തിലാണ് ആര് വരുന്നത്? പരമാത്മാവ് വരുന്നത്. ഭഗവാന്റെ രൂപവിസ്തരണത്തിലാണ് പരമാത്മാവ് വരുന്നത്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവാത്മാവ്. രണ്ടും എന്താണ്? ഭഗവാന്റെ 2 വിധത്തിലുള്ള പ്രത്യക്ഷീ ഭാവങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന് ഉത്കൃഷ്ട ശക്തിയാണ്, ഒന്ന് വിസ്തരണമാണ്. കാര്യകാരണകർത്തൃത്വ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷാസുഖ ദുഃഖാനാം ഭോക്തൃത്വ ഹേതു രുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു ആരാണ്? ഭൗതിക പ്രകൃതിയാണ്. ഈ ഭൗതിക പ്രകൃതിയിലെ എല്ലാറ്റിനും കാരണം പ്രകൃതി തന്നെയാണ്. ഈ സുഖദുഃഖങ്ങൾക്ക് കാരണം ആരാണ്? ജീവാത്മാവാണ്. ഈ ലോകത്തിലെ വിവിധ സുഖദുഃഖങ്ങൾക്ക് കാരണം ജീവാത്മാവാണ്. ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതി. അതായത് 3 ഗുണങ്ങളാണ്. തൻ്റെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ച്, നമ്മുടെ പ്രവൃത്തികൾ അനുസരിച്ചാണ് പ്രകൃതി എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഓരോ വാസസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത്. സ്വന്തം വാസസ്ഥലങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവനും സ്വയം തിരഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമ്മുടെ വാസസ്ഥലം അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കപ്പെടുന്ന സുഖദുഃഖങ്ങൾ നമ്മൾ ഓരോ ജീവാത്മാക്കളും സ്വയം തിരഞ്ഞെടുക്കുകയാണ്. എങ്ങനെയാണ്? ഒരു പ്രത്യേക ശരീരം സ്വീകരിച്ച ശേഷം ജീവാത്മാവ് ആ പ്രകൃതിക്ക് അധീനനായി തീരുന്നു. ശരീരം ഭൗതികമായാൽ അതിന് ഭൗതിക നിയമങ്ങളനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. ആ നിയമങ്ങളെ ലംഘിക്കാനുള്ള ശക്തി ആർക്കില്ല? ജീവാത്മാക്കൾക്ക് ഉണ്ടാവില്ല. അപ്പൊ നമ്മളുടെ പൂർവ്വജന്മത്തിലെ കർമ്മത്തിനനുസരിച്ചായിരിക്കും നമുക്ക് ആ ശരീരം കിട്ടുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ എന്ത് വേണം? ആ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. അതിനെ ലംഘിക്കാനുള്ള ശക്തി ആർക്കുണ്ടാവില്ല? ആ ജീവാത്മാവിനില്ല. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു.
ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കത്താലാണിത് ഉണ്ടാകുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കേണ്ടി വരും. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്? ഈ പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടുള്ളൊരു ജീവിത രീതിയാണ് ജീവാത്മാവിന് കൈക്കൊള്ളേണ്ടതായിട്ട് വരുന്നത്. പ്രകൃതിയുടെ സമ്പർക്കം മൂലം അതുകൊണ്ട് അതിനെന്താണ് നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളിലെ ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അങ്ങനെ വിഭിന്ന ശരീരങ്ങളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളായിട്ടുള്ള ആ സമ്പർക്കം കാരണം കൊണ്ട് അതിനെന്ത് സാധിക്കാണ്, അതിനെന്ത് അനുഭവിക്കേണ്ടി വരാണ്, അതിനനുസരിച്ചുള്ളൊരു ശരീരം തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരുന്നു. അതിനനുസരിച്ച് തൻ്റെ പ്രവർത്തികളും വരുന്നു. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന ആധ്യാത്മിക അവസ്ഥയിലെത്തണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതിക ബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റിക്കൊണ്ടേയിരിക്കാൻ നിർബന്ധിക്കും. അതായത് കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്തിലേക്ക് പോകാം? ഈ ഭൗതികത്തിൽ നിന്ന് ആധ്യാത്മികത്തിലേക്ക് കടക്കാം. നേരെ മറിച്ച് ഇല്ലെങ്കിലോ നമുക്ക് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്ത ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പര. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായൊരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവ്വ അധിപതിയും ഉപദ്രഷ്ടാവും അനുമതി നായകുമായ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ളൊരു ഭോക്താവ് ഈ ശരീരത്തിലുള്ളത്. സർവാധിപതിയാണ്, നമ്മുടെ ഉപദ്രഷ്ടാവ്, മേൽനോട്ടക്കാരനാണ്, അനുമതിദായകനാണ്. എല്ലാ കാര്യങ്ങൾക്കും അനുമതി നൽകുന്നതും ആരാണ്? ആ പരമാത്മാവായിട്ടുള്ള ആധാരണര് പരമപുരുഷൻ ഭഗവാനാണ്. ആ പരമപുരുഷനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന്റെ അഭിഷ്ടഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. ഭഗവാൻ ആ പരമാത്മാവായിട്ട് ഇരുന്നു കൊണ്ട് ആ വ്യക്തിഗത ജീവാത്മാവിന്റെ എല്ലാ അഭിഷ്ട ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവാത്മാവിന് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ജീവാത്മാവ് ഭുക്തനാണ്, ഭഗവാൻ ഭോക്താവാണ്, പരിപാലകനാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിലാണ് ആര് വാഴുന്നത്? പരമാത്മാവ് വാഴുന്നത്. യ ഏവം വേത്തി പുരുഷം പ്രകൃതി ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോൾ ഈ ഭൗതിക പ്രകൃതിയെക്കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്, ഇത് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മനസ്സിലായവർക്ക് പിന്നെന്തില്ല? അവർക്ക് പിന്നെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് നിശ്ചയമായിട്ടും എന്ത് ലഭിക്കും? മോക്ഷം ലഭിക്കും. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മനമാത്മന അന്യ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. ചിലര് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കണ്ടെത്തുന്നു. ചിലരാണെങ്കിലോ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ കാണുന്നു. ചിലരാണെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട് പരമാത്മാവിനെ കണ്ടെത്തുന്നു. അതായത് കർമ്മത്തിന്റെ ഫലം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ കാണും. അപ്പൊ 3 തരത്തിൽ ഭഗവാനെ കാണുന്നവരെ പറയണം. ഒന്ന് ധ്യാനത്തിലൂടെ, തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, നിഷ്കാമ കർമ്മയോഗത്തിലൂടെ പരമാത്മാവിനെ കാണുന്നു. പിന്നെ 4ാമത്തെ കൂട്ടരെ കുറിച്ച് എന്താ പറയണത്? അന്യേ തേവമജാനന്ത ശ്രുത്യോ നേപ്യ ഉപാസതേ തേപി ചാതീതരന്ത്യേവ മൃത്യു ശ്രുതി പരായണഃ. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ഭാഗവതം കേട്ട് ആരാധിക്കാൻ തുടങ്ങിയിട്ടുള്ളവര്. അതായത് ഭഗവാന്റെ ലീലകളെ കുറിച്ചും നാമരൂപ ഗുണങ്ങളെ കുറിച്ചും കേട്ടറിഞ്ഞിട്ട് ആരാധിക്കാൻ തുടങ്ങിയവര്. അവർക്കും എന്താണ്? പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവർക്കും ജനന മരണങ്ങൾക്കപ്പുറം കടക്കാൻ സാധിക്കും. അങ്ങനെ പ്രമാണികരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞാൽ ഇവർക്കും എന്ത് സാധിക്കും? ഈ ജനന മരണങ്ങൾക്ക് അപ്പുറത്ത് കടക്കാനായിട്ട് അവർക്കും സാധിക്കും. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയയ്ക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു വളരെ പ്രാധാന്യം എന്തിനു കൊടുത്തിട്ടുണ്ട്? ശ്രവണ പ്രക്രിയയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ട്, വിശേഷിച്ചും ഹരേ കൃഷ്ണ മന്ത്രമുരുവിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പോൾ നാമം ജപിക്കുന്നത് മാത്രമല്ല, നാമജപം കേൾക്കുന്നത് കൊണ്ടും നമുക്ക് എന്ത് സാധിക്കും? പുരോഗമിക്കാൻ ായിട്ട് സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറയാണ്.
ഇനി അടുത്ത 6ാമത്തെ ഭാഗം. യാവത് സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, ഇവിടെ കാണുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ ഉണ്ടായതാണ്. അപ്പോൾ ഈ കാണുന്ന സർവ്വചരാചരങ്ങളും, ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാതും ഈ ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും, അതായത് ശരീരത്തിൻ്റെയും ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സംയോഗത്തിൽ നിന്നാണ് എല്ലാ ചരാചരങ്ങളും ഉണ്ടായത്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം ആ പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അപ്പൊ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന വ്യക്തി എങ്ങനെയാണ്? ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ കാഴ്ചയുള്ളവൻ. സമം പശ്യൻ ഹി സർവത്ര സമാവസ്ഥിതമീശ്വരം നാഹീനസ്ത്യാത്മനാത്മാനം തഥോ യാതി പരാം ഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാൻ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പോൾ ഏതൊരു ജീവിയിലും എല്ലാത്തിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല? അധപതനം സംഭവിക്കില്ല. അതായത് എല്ലാ ജീവാത്മാക്കളിലും സർവ്വചരാചരങ്ങളിലും മനുഷ്യനും മൃഗവും ഏതായാലും എല്ലാറ്റിലും പരമാത്മാവുണ്ട്. ആ പരമാത്മാവിനെ ദർശിക്കാനായിട്ട് സാധിക്കുന്ന വ്യക്തിക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല? അധപതനം ഉണ്ടാവില്ല. ആ വ്യക്തി ഇന്ദ്രിയാതീതമായിട്ടുള്ള ലക്ഷ്യത്തിനോട് അടുക്കുകയും ചെയ്യും. അതായത് ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ലക്ഷ്യത്തിലേക്ക് ആ വ്യക്തി അടുക്കും. സാധാരണ നിലയിൽ വിഷയത്തിന് ആസക്തമാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാലോ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭഗവാനിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും മനസ്സിന് തിരിച്ചു കഴിഞ്ഞാൽ. പ്രകൃതൈവച്ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. നമുക്കറിയാം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ്, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ ഭൂത പൃഥക് ഭാവം ഏകസ്ഥാമനു പശ്യതി തഥാ ഏവച്ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അപ്പോൾ വിവേകശാലിയായിട്ടുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, മഹാത്മാവായിട്ടുള്ളൊരു വ്യക്തി എന്ത് ചെയ്യാണ്? ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിഭാവങ്ങളെ കാണുന്ന നിർത്തുക. അതായത് മനുഷ്യനായാലും മൃഗമായാലും പക്ഷിയായാലും വൃക്ഷങ്ങളായാലും എല്ലാറ്റിലും ആരുണ്ട്? ജീവാത്മാക്കളുണ്ട്, പരമാത്മാവുണ്ട്. നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ശരീരം സ്വീകരിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് എല്ലാ ജീവാത്മാക്കളെയും എല്ലാവരെയും കാണാൻ സാധിക്കുമ്പോൾ അയാൾക്ക് എന്ത് സാധിക്കും? ബ്രഹ്മധാരണയിലെത്താൻ സാധിക്കും, ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അനാദിത്വ നിർഗുണത്താത് പരമാത്മായ അവ്യയ ശരീരസ്ഥോപി കൗന്ദേയ നാകരോതി ന ലിപ്യത്തെ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണെന്ന്. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞ? അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, അതിനൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലൊക്കെ ആണെങ്കിലും ആത്മാവിന് എന്തില്ല? ആത്മാവ് ഒരിക്കലും ആ ശരീരത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഒന്നും ആര് ചെയ്യുന്നില്ല? ആത്മാവ് ചെയ്യുന്നില്ല. ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണ് ശരിക്കും ആര്? ഈ ആത്മാവ് എന്ന് പറയുന്നത്. അതിനെ ഒന്നും ബാധിക്കുന്നില്ല ശരിക്കും. ആത്മാവ് ആ ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും ആ ശരീരത്തിനുമായിട്ട് ആര് ചേരുന്നില്ല? ആത്മാവ് ചേരുന്നില്ല. അത് നമുക്കിവിടെ പറയുന്ന ഉദ്മ പറയുന്നത് യഥാ സർവഗതം സൗഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവ്വവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും അത് കൂടിക്കലർത്തില്ല. അതുപോലെ
തന്നെയാണ് എന്ത് ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ്. ആ ശരീരത്തിലിരിക്കുന്നെങ്കിലും ആ ജീവാത്മാവ് ഒരിക്കലും എന്തില്ല, ആ ശരീരത്തിനോട് അത് ചേരുന്നില്ല. ജീവാത്മാവ് ആ ശരീരത്തിനോട് ചേരുന്നില്ല. ആകാശം അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും കൂടിക്കലരാത്തതുപോലെ ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും ഒരിക്കലും എന്തില്ല, ആ ശരീരത്തിനോട് അത് ചേരുന്നില്ല. യഥാ പ്രകാശയത്യേകം കൃഷ്ണം ലോകാമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ സൂര്യൻ എപ്രകാരമാണോ വിശ്വത്തിൽ മുഴുവൻ പ്രകാശം പരത്തുന്നത്, അതുപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യാണ്, ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രജ്ഞ കൊണ്ട് അല്ലെങ്കിൽ പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. ആ ശരീരത്തിന് പ്രകാശം നൽകുന്നത്, ചൈതന്യം നൽകുന്നത് ആരാണ്? ആത്മാവാണ്. സൂര്യപ്രകാശം സൂര്യന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണെന്നതുപോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ്. ആ ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അവിടെ എന്തുണ്ടാവും? പ്രജ്ഞ ഉണ്ടായിരിക്കും. ആ ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാലോ ആ ശരീരത്തിലെ പ്രജ്ഞ ശേഷിക്കുന്നില്ല എന്ന് മാത്രമല്ല നമുക്കത് മനസ്സിലാക്കാനും സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് പറയും? മരണം സംഭവിച്ചു എന്ന് നമ്മൾ പറയും. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നും അറിയാൻ കഴിയുന്നവർക്ക് പരമപദം പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം അത് എന്താണെന്നുള്ളത് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? ഈ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം നേടണം. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്നു വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പൊ ഈ അധ്യായത്തിൽ മെയിനായിട്ട് നമുക്ക് എന്താ പറഞ്ഞിരുന്നത്? ശരീരത്തെക്കുറിച്ചും അതിന്റെ ഉടമകളായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിൽ. അതിൽ 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് വ്യക്തമാക്കപ്പെടുന്ന മുക്തി പ്രക്രിയ ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും. 8 മുതൽ 12 വരെ എന്തിനെ കുറിച്ച് പറഞ്ഞത്? ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞല്ലേ. അത് മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ.